ഇന്നിതാ നമ്മളൊരു ചട്ടിപ്പത്തിരി ഉണ്ടാക്കി നോക്കാനുള്ള ശ്രമമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ മൈദയിൽ കുറച്ച് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് നമ്മുടെ ദോശയ്ക്ക് കലക്കുന്ന ഭാഗത്തിൽ അങ്ങോട്ട് കലക്കിയെടുത്തു. എന്നിട്ട് ഇതാ നമ്മൾ ചട്ടിയിൽ 2-3 മൈദ ദോശ അങ്ങോട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അത് നല്ല വലിപ്പത്തിൽ വേണം കേട്ടോ ചുട്ടെടുക്കാനായിട്ട്. നമ്മുടെ പാൻ എത്ര സൈസാണോ അത്ര സൈസിൽ വേണം 3 എത്ര എണ്ണാണോ നമ്മൾ ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും എന്താ പറയുക ദോശ ചുട്ടെടുക്കാനായിട്ട്. പിന്നെ അതാ ചിക്കൻ ഉപ്പും കുരുമുളകും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വേവിച്ച് ഒന്ന് ചതച്ചെടുത്തതാണ്. പിന്നെ നമ്മൾ കുറച്ച് എണ്ണയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ നമ്മുടെ സവാള ചെറുതായി കട്ട് ചെയ്തതും ചേർക്കുകയാണ്. അതൊന്നായി വരുമ്പോഴത്തേനും മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് നല്ലോണം മൂപ്പിച്ചതിലേക്ക് നമ്മളുടെ ഈ പൊടിച്ച് വെച്ച ചിക്കനും കൂടെ ചേർക്കുകയാണ്. എന്നിട്ട് എല്ലാം ഒന്ന് സെറ്റായി വരുമ്പോഴത്തേനും കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ കട്ട് ചെയ്തത് ചേർക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ചെറിയൊരു തീയിൽ കുറച്ചധികം സമയം ഒന്നിങ്ങനെ വഴറ്റി എടുക്കുകയാണ് കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ആ സമയത്ത് നമുക്ക് കുറച്ചും കൂടെ ഉപ്പ് ചേർക്കാം. ഇനി നമുക്കതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കാം കേട്ടോ. അതിന് വേണ്ടി 2-3 മുട്ട ഉപ്പും കുരുമുളകും ഇട്ട് കലക്കിയതാണ്. അതിലേക്ക് നമ്മുടെ ഈ ദോശ ഉണ്ടല്ലോ, ദോശ മുക്കിയിട്ട് ഒരു പാനിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഞാൻ ആദ്യം 2 ദോശ വെച്ച് കൊടുത്തത് കേട്ടോ. രണ്ടാമത്തെ കുറച്ച് ചെറുതായി പോയി, എല്ലാം ഒരേ സൈസിലിരുന്നെങ്കിൽ കറക്റ്റായേനെ. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മുടെ കൂട്ടും കൂടെ വെച്ചിട്ട് മേലേക്ക് ഒരു ദോശയും കൂടെ ഈ മുട്ടയിലാക്കിയത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലേക്ക് മുട്ട കലക്കിയതിൻ്റെ ബാക്കിയുണ്ടല്ലോ അതും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. എല്ലാ ദോശയും ഒരു സൈസിലാണെങ്കിൽ കറക്റ്റായിട്ട് വരും കേട്ടോ. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. പിന്നെ അപ്പുറം മറിച്ചിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട പത്തിരി റെഡിയായി വന്നിട്ടുണ്ട്. മുറിച്ചിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ആ സൈസിൻ്റെ ഒരു ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു, ബാക്കി